ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമുക്ക് ബ്രെഡും ഉരുളക്കിഴങ്ങും വെച്ചിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ് ഞാൻ ഇവിടെ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നന്നായി വേവിച്ചെടുത്തിട്ട് അത് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഒരു കോഴിമുട്ട ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 3 ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/2 സവാള, പിന്നെ ഈ പൊടിച്ച് വെച്ച ബ്രെഡിൻ്റെ പൊടിയും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് അതും ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളത്തിന് പകരമാണ് കോഴിമുട്ട മിക്സ് ആക്കുന്നത്. ഇനി ഇത് നന്നായിട്ട് കുഴച്ച് ഇതുപോലെ ഒരു ബോൾ പോലെ ആക്കിയെടുക്കാം. ഇനി ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒന്ന് പരട്ടി കൊടുത്തതിന് ശേഷം നമ്മളെ കയ്യിലും കുറച്ച് വെള്ളം ആക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരേ പാകത്തിന് എല്ലാ ഭാഗത്തും ഒരേ വണ്ണം ആകുന്ന അതിൽ പരത്തിയതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കാം. പ്ലേറ്റിലും നമ്മൾ കയ്യിലും എന്തായാലും വെള്ളം ആക്കണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിച്ചു പോകും. പ്ലേറ്റിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് പ്ലേറ്റിൽ വെള്ളം ആക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു പീസ് എടുത്തിട്ട് ഇതൊന്ന് ഷേപ്പ് ആക്കിയതിന് ശേഷം നമുക്ക് ഇത് ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു പാനിൽ എണ്ണ നന്നായി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതൊന്ന് നമ്മൾ കയ്യിലിട്ടൊന്ന് ഷേപ്പാക്കിയതിന് ശേഷം ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊരു ബ്രൗൺ കളറായി വരുന്ന വരെ ഒന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ അത് ഏകദേശം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഈ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വളരെ ഈസിയാണ്. മാത്രമല്ല എല്ലാവർക്കും ഇത് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്നതുമാണ്. കാരണം ഒരുപാട് സ്ട്രോങ് ഒന്നല്ല, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്, ആവശ്യത്തിന് എരിവും ഒക്കെ ഉള്ളതാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം.